പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരള ലഖ്വത്തുൽ മുജാഹിദീൻ നേരുള്ള വ്യക്തി, നേരായ സമൂഹം, തൗഹീദാണ് നിദാനം എന്ന പേരിൽ 6 മാസക്കാലത്തേക്ക് പ്രഖ്യാപിച്ച ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള പ്രചാരണ പരിപാടികളിലാണ് നാം ഇപ്പോഴുള്ളത്. അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ ഇന്ന് കടവത്തൂർ മണ്ഡലം പ്രചാരണ ഉദ്ഘാടനമാണ് നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ എന്തിനു വേണ്ടിയാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം ഈ സമൂഹത്തിൽ പ്രബോധനം ചെയ്യുവാൻ വേണ്ടിയാണ് എന്നതാണ്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ ആദർശത്തിൽ നിന്ന് ഈ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും അകന്നു പോവുകയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശവുമായി മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നത്. ഇന്ന് നമുക്കറിയാവുന്നതുപോലെ നമുക്ക് മുഹറം മാസത്തിലാണ് നിലകൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ മുഹറം നോമ്പിനെ കുറിച്ച് അറിയുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയും ഫിർഔനെയും അനുയായികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയും ചെയ്തതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്, ആ സന്തോഷത്തിലാണ് അവർ നോമ്പെടുക്കുന്നത് എന്ന് അല്ലാഹുവിന്റെ റസൂൽ അറിയുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയുണ്ടായി, അങ്ങനെയാണെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഏറ്റവും അടുപ്പമുള്ളവൻ ഞാനാണല്ലോ, മൂസാ നബിയുമായി അവരെക്കാളൊക്കെ ബന്ധമുള്ളത് ഞാനാണല്ലോ, അതുകൊണ്ട് മുഹറം 10 നിങ്ങൾ നോമ്പെടുക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. ആ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയാൻ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ തൗഹീദി ചരിത്രത്തിലൂടെ കടന്നു പോകുവാൻ ഈ അവസരം നാം ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായും തൗഹീദുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടയിലുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ തിരുത്തുവാൻ നമുക്ക് സാധിക്കുമെന്നത് സത്യമാണ്. ചിലപ്പോഴൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ കാരണവന്മാരായ ആളുകൾ ഇവിടെ വിശ്വസിച്ചു വന്നിരുന്ന ഒരു ആദർശമുണ്ട്, ഞങ്ങളുടെ പൂർവികന്മാർ വിശ്വസിച്ചു വന്ന ചില നിലപാടുകളുണ്ട്. അവർ മുഹീദ്ദീൻ ശേഖനെ വിളിച്ചു, അവർ ബദരീങ്ങളെ കാക്കണേ എന്ന് വിളിച്ചു, അവർ മമ്പറന്തങ്ങളെ വിളിച്ചു, അവർ മുഹീദ്ദീൻ ശേഖന്റെയും ഡിഫായി ശേഖന്റെയും പേരിൽ റാത്തീബുകൾ ഓതി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൗലിദുകൾ പാരായണം ചെയ്തു. അതേപോലെ തന്നെ ജാറങ്ങളിലും മക്ബറകളിലും ഉറൂസുകളും ചന്ദനക്കുടങ്ങളും അവർ നടത്തി. എന്തുകൊണ്ടാണ് അതിനെയൊക്കെ എതിർത്തുകൊണ്ട് നിങ്ങൾ കടന്നു വരുന്നത്? ഈ ആളുകളൊക്കെ മുശ്രിക്കുകളാണ് എന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന ഒരു ചോദ്യം പലപ്പോഴും പല ആളുകളും ഉന്നയിക്കാറുണ്ട്. ഇത്തരം ക്യാമ്പയിനുകളുമായി മുജാഹിദുകൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായി ഇതിനെ എതിർക്കുന്നവർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന വൈകാരികമായ ഒരു വശമത, ഈ തൗഹീദ് പറയുന്നതിലൂടെ, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കുന്നതിലൂടെ, നാം ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് അറിയണമെന്നും പഠിക്കണമെന്നും പറയുന്നതിലൂടെ മുജാഹിദുകൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സമൂഹത്തിലുള്ള ആളുകൾ മുഴുവൻ, കഴിഞ്ഞുപോയവർ മുഴുവൻ മുശ്രിക്കുകളാണ് എന്നാണ് ചില ആളുകൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലെ വളരെ കൃത്യമായ ഒരു ഉദാഹരണം നമുക്ക് കാണാൻ കഴിയും. മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔനിന്റെ അരികിലേക്ക് കടന്നു ചെല്ലുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം കടന്നു ചെന്നപ്പോ ഫിർഔൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, എന്താണ് മൂസ നിന്റെ പൂർവികരായ സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ ഇടയിൽ കഴിഞ്ഞുപോയ കുറെ ആളുകളുണ്ടല്ലോ, അവർക്കാർക്കും ഈ റബ്ബിനെ അറിയുമായിരുന്നില്ലല്ലോ, അവരാരും ഇങ്ങനെ ഒരു റബ്ബിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, അവരാരും ഇങ്ങനെ ഒരു റബ്ബിനെ കുറിച്ച് കേട്ടിട്ടില്ലല്ലോ. നീ പറയുന്ന തൗഹീദ്, നീ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ പറയുന്ന അല്ലാഹു അതവർക്ക് പരിചയമില്ലായിരുന്നല്ലോ എന്ന് ഫിർഔൻ ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറയുന്ന ഒരു മറുപടിയുണ്ട്. ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബിൻ ലാ യളില്ലു റബ്ബി വലാ യൻസ. ഫിർഔൻ ഇൽമുഹാ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള അറിവ് എന്റെ റബ്ബിന്റെ അരികിലാണ്. പൂർവികന്മാരായ ആളുകളുടെ അവസ്ഥയെക്കുറിച്ചുള്ള അറിവ് അത് എന്റെ റബ്ബിന്റെ അരികിലാണ്. ആ റബ്ബ് എന്നെ അയച്ചിരിക്കുന്നത് നിന്നോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനാണ്. ആ റബ്ബ് എന്നെ അയച്ചിരിക്കുന്നത് നിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കാനാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ പൂർവികന്മാരായ ആളുകൾ, അവരെ കുറിച്ച് അള്ളാഹുവിനെ അറിയാം. ഫീ കിതാബിന് അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ലാ യളില്ലു റബ്ബി വലാ യൻസ, എന്റെ റബ്ബിനോട് ഒന്നും മറന്നു പോവുകയില്ല, എന്റെ റബ്ബിനോട് ഒന്നും തെറ്റിപ്പോവുകയില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ എന്റെ പൂർവികന്മാരായ ആളുകളൊക്കെ എങ്ങനെയായിരുന്നു, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നു എന്നാലോചിച്ച് ഞാൻ വെപ്രാളപ്പെടണമെങ്കിൽ, ഞാൻ അസ്വസ്ഥനാകണമെങ്കിൽ എന്റെ റബ്ബിനോട് മറന്നു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടണം, എന്റെ റബ്ബിനോട് തെറ്റിപ്പോകുമോ എന്ന് ഞാൻ പേടിക്കണം, എന്റെ റബ്ബ് അനീതി കാണിക്കുമോ എന്ന് ഞാൻ ചിന്തിക്കണം. ആ ഒരു ചിന്തയില്ലാത്ത കാലത്തോളം പൂർവികരായ ആളുകൾ എന്ത് എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല. എന്താണോ അള്ളാഹു പറയുന്നത്, എന്താണോ അള്ളാഹുവിന്റെ ദൂതന്മാർ പറയുന്നത്, എന്താണോ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്, അതാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ അരികിൽ ചെന്നു. ഫിർഔനിന്റെ അടുത്ത ചോദ്യം എന്താണ്? ഉമർ റബ്ബുക്കുമായ മൂസ. മറ്റൊരു ചോദ്യം അതാണ്, നീ ഒരു പുതിയ റബ്ബിനെ പരിചയപ്പെടുത്തുകയാണല്ലോ, നീ ഒരു പുതിയ റബ്ബുമായി കടന്നു വന്നിരിക്കുകയാണല്ലോ, ആ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന്, ആ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന്, ആ റബ്ബിന് മാത്രമേ ഇബാദത്തുകൾ അർപ്പിക്കാവൂ എന്ന് നീ പറയുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആരാണ് നിന്റെ ഈ റബ്ബ്? ലോകത്ത് എല്ലാ കാലത്തും അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ പറ്റിയ ഒരു വചനം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആരാണ് ആ റബ്ബ് എന്നറിയുമോ? റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും എല്ലാറ്റിനും സൃഷ്ടിപ്പ് നൽകുകയും ഓരോന്നിനും അതിൻ്റെതായ മാർഗദർശനം നൽകുകയും ചെയ്തവനാണ് എന്റെ റബ്ബ് എന്ന് മൂസാ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തുന്നു. മൂസാ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തുന്നതാണ് ആ ഒരു റബ്ബിനെ ആയിരിക്കണം ആരാധിക്കേണ്ടത്, ആ ഒരു റബ്ബിനോടായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇനിയും നോക്കൂ, പ്രതിസന്ധികളുടെ ഘട്ടത്തിൽ, പ്രയാസങ്ങളുടെ സന്ദർഭത്തിൽ വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാടെന്ത് എന്ന് വിശദീകരിക്കുന്നത് കാണാം നമുക്ക് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ. ഫിറഔനും അനുയായികളും അവരുടെ അരികിലേക്ക് തൗഹീദ് പറയാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം കടന്നു ചെല്ലുകയാണ്. ഹാറൂൻ നബി അലൈഹിസ്സലാമിനോടൊപ്പം പോവുകയാണ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിറഔനിന്റെ അരികിലേക്ക് പോകാൻ കൽപ്പിച്ചപ്പോ ഹാറൂൻ നബിയും മൂസാ നബിയും അള്ളാഹുവിനോട് പറയുന്ന ഒരു വചനം സൂറത്ത് ത്വാഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തുദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, റബ്ബനാ ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗ. അല്ലാഹുവേ, ഈ ഫിറഔൻ സംഘവും ഞങ്ങളോട് അതിക്രമം കാണിക്കുമോ എന്ന്, അതേപോലെ ഞങ്ങളുടെ മേൽ എടുത്തു ചാടുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു അല്ലാഹുവേ എന്ന് ഹാറൂൻ നബി അലൈഹിസ്സലാമും മൂസാ നബി അലൈഹിസ്സലാമും അള്ളാഹുവിനോട് പറയുകയാണ്. ആ സമയത്ത് അള്ളാഹു പറയുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു പറഞ്ഞു, ലാ തഖാഫ, നിങ്ങൾ രണ്ടുപേരും ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു പറയുകയാണ്, ഖാല ലാ തഖാഫ, നിങ്ങൾ രണ്ടുപേരും ഭയപ്പെടേണ്ടതില്ല. ഇന്നനീ മഅകുമാ അസ്മഉ വ അറ,
ഇന്നനി മഅകുമാ അസ്മഉ വ അറ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാനെല്ലാം കാണുന്നവനാണ്, ഞാനെല്ലാം കേൾക്കുന്നവനാണ്. തൗഹീദിലൂടെ മാത്രമാണ് ഒരു വിശ്വാസിക്ക് ഈ ഒരു ആത്മബലം ലഭിക്കുന്നത്, ഈ ഒരു ആത്മവിശ്വാസം നേടിയെടുക്കാൻ കഴിയുന്നത്. എന്താണ് തൗഹീദ് എന്ന് ചോദിച്ചാൽ, ആ തൗഹീദിലൂടെ നമുക്കുണ്ടാകേണ്ടത് ഈ അംനാണ്, ഈ ആത്മവിശ്വാസമാണ്, ഈ ആത്മബലമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഞാനാണ് റബ്ബ് എന്ന് പറയുന്ന, എന്നെക്കാൾ മേലെ വേറെ ആരുമില്ലെന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുടെ മുമ്പിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ ആ പ്രവാചകന്മാർക്ക് ലഭിച്ച ശക്തി അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കുറിച്ച് പറഞ്ഞ ഈ വിശേഷണം എല്ലാ കാലത്തും ബാധകമാണ് എന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭരണാധികാരികളുടെ അക്രമങ്ങൾക്ക് പിന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു എന്നതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം ചെയ്തു എന്നതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചു എന്നതിന്റെ പേരിൽ ഏതെങ്കിലും കാലത്ത്, ഏതെങ്കിലും രാജ്യത്ത്, ഏതെങ്കിലും ഭരണാധികാരികൾ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങളുമായി രംഗത്ത് വന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിൽ അശേഷവും ഭയം ഉണ്ടാവുകയില്ല. കാരണം അവൻ ഫലമേൽപ്പിച്ചിരിക്കുന്നത്, അവൻ തന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് എല്ലാം കാണുകയും എല്ലാം കേൾക്കുകയും ചെയ്യുന്ന ഈ സർവ്വലോക രക്ഷിതാവിലാണ്. ആ ഒരു തവക്കുലാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. തൗഹീദിൽ നിന്നൊരു വിശ്വാസി നേടിയെടുക്കേണ്ടത് ഈ തവക്കുലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭരമേൽപ്പിച്ച അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭരമേൽപ്പിച്ച അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് അവന് വിജയം നേടിയെടുക്കാൻ കഴിയുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വീണ്ടും പോവുക നാം മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലേക്ക്. ഇത്തരം ക്യാമ്പയിനുകളുമായി വരുമ്പോ പിന്നീട് ഉണ്ടാകുന്ന ഒരു ചോദ്യം, എന്തിനാണ് നിങ്ങൾ മുസ്ലിങ്ങളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്? അവരുടെ ജീവിതത്തിൽ അബദ്ധം ഉണ്ടാകുമോ? അവർക്ക് തെറ്റ് സംഭവിക്കുമോ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി വിശ്വാസികളുടെ ഇടയിലേക്ക് കടന്നു വരുന്നത് എന്നാണ് ചില ആളുകൾ ചോദിക്കാറുള്ളത്. ഈ ചോദ്യത്തിനും മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തിൽ നമുക്ക് ഉത്തരമുണ്ട്. നേരത്തെ പറഞ്ഞ സംഭവങ്ങൾക്ക് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഒരു ഭാഗത്തും ഫിർഔനിന്റെ ആളുകൾ ഒരു ഭാഗത്തുമായി മത്സരം നടക്കുകയാണ്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിലൂടെ മുഅ്ജിസത്ത് പ്രകടമാക്കുകയാണ്. ഇവിടെ അടിവരയിട്ട് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടുന്നവർ, അമ്പിയാക്കളെ വിളിച്ചു തേടുന്നവർ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ആളുകളെ വിളിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി, അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് കൊടുത്ത കഴിവുകൊണ്ടാണ്, ഔലിയാക്കൾക്ക് കൊടുത്ത കഴിവുകൊണ്ടാണ് അവർ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അള്ളാഹു അമ്പിയാക്കൾക്ക് കൊടുത്ത മുഅ്ജിസത്തുണ്ട്, ഔലിയാഇന് കൊടുത്ത കറാമത്തുണ്ട്. ഈ മുഅ്ജിസത്ത് കൊണ്ട്, കറാമത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ അവരെ വിളിച്ചു തേടുന്നത് എന്നീ ആളുകൾ പറയാറുണ്ട്. എന്നാൽ ഇവിടെ നോക്കൂ നാം, മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വടി, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വടി, വമാ തിൽക ബിയമീനിക യാ മൂസ, എന്താ മൂസ നിങ്ങളുടെ വലത്തെ കയ്യിലുള്ളത്? ഖാല ഹിയ അസായ അതവക്കഉ അലൈഹാ വഅഹുശു ബിഹാ അലാ ഗനമി വലിയ ഫീഹാ മആരിബു ഉഖറ, ഞാൻ ആടിന് ഇലയടിച്ചു കൊഴിച്ചു കൊടുക്കുവാൻ, അതേപോലെ കുത്തിപ്പിടിക്കുവാൻ, മറ്റു ചില ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വടിയാണ് എന്ന് പറഞ്ഞ ആ വടി നിലത്തിടാൻ കൽപ്പിക്കുകയും അത് പാമ്പായി മാറുകയും ചെയ്തിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം അത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ മത്സരത്തിന്റെ സന്ദർഭത്തിൽ എതിരാളികളുമായി, ബഹുദൈവ വിശ്വാസികളുമായുള്ള ഫിറഔനിന്റെ അനുയായികളുമായുള്ള മത്സരത്തിന്റെ സന്ദർഭത്തിൽ ഈ ആളുകൾ വടികളും കയറുകളും ഒക്കെ നിലത്തേക്ക് ഇട്ടു. അവരുടെ വടികളും കയറുകളും ഒക്കെ ഇഴഞ്ഞു നടക്കുന്നതായി തോന്നിയ ആ സന്ദർഭത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഔജസ ഫീ നഫ്സിഹി ഖീഫതൻ മൂസ, ഫഔജസ ഫീ നഫ്സിഹി ഖീഫതൻ മൂസ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ ആ സമയത്ത് ഒരു ഭയമുണ്ടായി. നോക്കൂ നാം, കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ജാറങ്ങളിൽ മരിച്ചു കിടക്കുന്ന ആളുകളെ പറ്റി, അവരുടെ കറാമത്ത് കഥകളുടെ പ്രളയമായിരുന്നു നാം കഴിഞ്ഞ കുറച്ചു കാലമായി കേട്ടുകൊണ്ടിരുന്നത്. ആ കറാമത്തുകളുടെ കെട്ടുകഥകളുമായി പൗരോഹിത്യവും അവരുടെ അനുയായികളും സോഷ്യൽ മീഡിയകളിൽ ഉറങ്ങിത്തുള്ളുന്നത് നാം കണ്ടു. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെക്കാളൊക്കെ മേലെ പോയി, അതിനേക്കാളൊക്കെ അപ്പുറം കഴിവുള്ള ആളുകളായവർ മാറി. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്ന, വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായ ധാരണയുള്ള
എന്ന് മാത്രമല്ല, ഇവിടെ എന്തൊക്കെ നടക്കണം, എപ്പോഴൊക്കെ മഴ പെയ്യണം, എപ്പോഴൊക്കെ പെയ്യരുത്, ആരൊക്കെ ആൺകുട്ടികളെ പ്രസവിക്കണം, ആരൊക്കെ പെൺകുട്ടികളെ പ്രസവിക്കണം, ആരൊക്കെ മരിക്കണം, ആരൊക്കെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഈ ചില ആളുകളാണ് എന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക് ആളുകൾ എത്തി. ഇവിടെ ഇതാ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കൽ അദ്ദേഹം കണ്ടതാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ വടി നിലത്തേക്കിട്ടപ്പോൾ അത് പാമ്പായി മാറിയത് അദ്ദേഹം കണ്ടതാണ്. എന്നിട്ട് പോലും എതിരാളികളുമായി ഒരു മത്സരത്തിന് തയ്യാറാവുകയും ആ മത്സരത്തിന്റെ സന്ദർഭത്തിൽ അവരുടെ വടികളും കയറുകളും ഒക്കെ നിലത്ത് കിടന്ന് ഇഴഞ്ഞു നടക്കുന്നതായി തോന്നുകയും ചെയ്തപ്പോ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ പോലും ഭയം തോന്നി. അദ്ദേഹം അറിഞ്ഞില്ല എന്താണ് വരാൻ പോകുന്നത് എന്ന്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, മൂസ, താങ്കൾ പേടിക്കേണ്ടതില്ല, താങ്കൾ പേടിക്കേണ്ടതില്ല, താങ്കൾ തന്നെയാണ് ഉന്നതൻ എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഈ മത്സരം നടന്നു. ആ മത്സരം നടക്കുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി വന്ന ആളുകൾ, മൂസാ നബി അലൈഹിസ്സലാമിനെ തോൽപ്പിക്കാൻ വേണ്ടി വന്ന ആളുകൾ, ഈ മൂസ ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വന്നയാളാണ് എന്ന് അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നവർ. അവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ കാഴ്ച കണ്ടപ്പോ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ വടി നിലത്തേക്കിടുകയും അത് പാമ്പായി മാറുകയും തങ്ങളിട്ട വടികളും അതേപോലെ കയറുകളും ഒക്കെ മൂസാ നബി അലൈഹിസ്സലാം നിലത്തേക്കിട്ട വടി പാമ്പായി മാറി ഇതിനെയൊക്കെ കൊത്തിയെടുക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫൗൽഖിയ സഹറതു സുജ്ജദൻ ഖാലു ആമന്നാ ബിറബ്ബി ഹാറൂന വ മൂസ. ഈ മാരണക്കാരായ ആളുകൾ മുഴുവൻ അവിടെ സുജൂദിൽ വീഴുകയാണ്, അള്ളാഹുവിന് സുജൂദിൽ വീഴുകയാണ്. എന്നിട്ട് അവര് പറഞ്ഞു, ആമന്നാ ബിറബ്ബി ഹാറൂന വ മൂസ, ഞങ്ങൾ മൂസായുടെയും ഹാറൂനിന്റെയും റബ്ബിൽ ഇതാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ആരാണ് ഈ പറയുന്നത്? മൂസാ നബിയെ പരാജയപ്പെടുത്താൻ വേണ്ടി വന്നവർ, മൂസാ നബിയെ നാട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി വന്നവർ, മൂസാ നബിയെ പരാജയപ്പെടുത്തിയാൽ ഫിർഔനിന്റെ കയ്യിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന മഹാപാരിതോഷികങ്ങളെ കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് ആ മത്സരവേദിയിലേക്ക് കടന്നു വന്നവർ. അവരാണ് പറയുന്നത്, ആമന്നാ ബി റബ്ബി ഹാറൂന വ മൂസ, ഞങ്ങൾ മൂസായുടെയും ഹാറൂനിന്റെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. ഉടൻ വന്നു ഫിർഔനിന്റെ ചോദ്യം, ഖാൽ ആമൻതും ലഹു ഖബല അൻ ആദന ലക്കും, ഞാൻ സമ്മതം തരുന്നതിന് മുമ്പ് നിങ്ങൾ മൂസായെ വിശ്വസിക്കുകയാണോ? ഞാൻ സമ്മതം തരുന്നതിന് മുമ്പ് നിങ്ങൾ മൂസായുടെ റബ്ബിൽ വിശ്വസിക്കുകയാണോ? എന്താ നിങ്ങൾ ഈ ചെയ്യുന്നത്? എന്നിട്ട് ഭീഷണിയാണ്, ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമകുമുസ് സിഹർ, നിങ്ങളെ ഈ മാരണം പഠിപ്പിച്ച നിങ്ങളുടെ കൂട്ടത്തിലെ വലിയവനാണ്, നിങ്ങളുടെ നേതാവാണ് അവൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഫലഉഖത്തിഅന്ന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫിൻ വലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖൽ വലതഅലമുന്ന അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖ. നിങ്ങളുടെ കൈകാലുകൾ വിപരീതമായി ഞാൻ മുറിക്കും, വലത് കൈയും വലത് കാലം മുറിക്കും, അല്ലെങ്കിൽ ഇടത് കൈയും വലത് കാലം മുറിക്കും, എന്നിട്ട് ഈത്തപ്പനയിൽ നിങ്ങളെ തൂക്കിയിടും. ഒരാൾക്കും ഫിറഔനെ ധിക്കരിക്കാൻ ഇനി തോന്നാത്ത തരത്തിലുള്ള പാഠമായി നിങ്ങൾ ഈ രാജ്യത്ത് മാറും, നിങ്ങൾ ആ രൂപത്തിൽ ഞാൻ ശിക്ഷിക്കും എന്നായിരുന്നു ഫിറഔനിന്റെ കൽപ്പന. സ്വാഭാവികമായും ഭയപ്പെടേണ്ടതല്ലേ അവർ? സ്വാഭാവികമായും പേടിക്കേണ്ടതായിരുന്നല്ലോ അവർ? എന്താണ് വരാനിരിക്കുന്നത് എന്നവർക്കറിയാം. അങ്ങനെ പറഞ്ഞാൽ ഫിറഔൻ ശിക്ഷിക്കുമെന്നറിയാം. സ്വാഭാവികമായും അവർ പേടിക്കണമായിരുന്നു. എന്നാൽ എന്തായിരുന്നു അവരുടെ പ്രതികരണം? ഖാലു ലൻ നുസിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാതി വല്ലദീ ഫതറനാ ഫഖലി മാ അൻത ഖാൽ ഇന്നമാ തഖലി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ. ഞങ്ങൾക്ക് വന്നു കിട്ടിയ ഈ തെളിവുകളുണ്ട്, അതേപോലെ തന്നെ ഞങ്ങളെ സൃഷ്ടിച്ചവനുണ്ട്, അതിനേക്കാളൊന്നും മേലെ ഒരു പരിഗണനയും നിനക്കില്ല ഫിറഔൻ. നീ ഈ രാജ്യത്തെ ഒരു രാജാവുമാണ്, നീയല്ലല്ലോ ഞങ്ങളെ സൃഷ്ടിച്ചത്, നീയല്ലല്ലോ ഞങ്ങളെ രൂപപ്പെടുത്തിയത്, നീയല്ലല്ലോ ഞങ്ങളെ ഇങ്ങനെയൊക്കെ ആക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് വന്നു കിട്ടിയ തെളിവുകളുണ്ട്, അതേപോലെ ഞങ്ങളെ സൃഷ്ടിച്ചവനുണ്ട്, അതിനേക്കാൾ മേലെയല്ല നീ, അതിനേക്കാൾ വലിപ്പമുള്ളവനല്ല നീ, അതിനേക്കാൾ ഒരു പരിഗണനയും നിനക്ക് ഞങ്ങൾ നൽകുന്നില്ല. എന്ന് മാത്രമല്ല ഫഖലിമാ അൻത ഖാൽ, നീ എന്തൊക്കെ ശിക്ഷയാണോ വിധിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ശിക്ഷയൊക്കെ നീ വിധിച്ചുകൊള്ളുക. ഇന്നമാ തഖലി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ, ഈ ദുനിയാവിലെ കാര്യങ്ങൾ മാത്രമാണ് നിനക്ക് വിധിക്കാനാവുക എന്നവർ പറയുകയാണ്. ആരാണ് ഈ പറഞ്ഞത്? മൂസാ നബി അലൈഹിസ്സലാമിനോടൊപ്പം കൂടി കുറെ കാലം ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ട് അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങളിലൂടെ കടന്നു വന്ന ആളുകളല്ല ഈ പറയുന്നത്. മറിച്ച്
ആ നിമിഷം വരെ അവർ മൂസാ നബിക്ക് എതിരായിരുന്നു. ആ നിമിഷം വരെ അവർ മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി വന്നവരായിരുന്നു. പക്ഷേ തെളിവുകൾ വന്നു കിട്ടിയപ്പോ എന്തിനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എന്ന ചോദ്യത്തിന്റെ ഒരു മറുപടി ഇവിടെയുമുണ്ട്. ഞങ്ങൾക്കറിയാം ഈ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും ഇത് മനസ്സിലാക്കിയിട്ടില്ല. ഇത് മനസ്സിലാക്കിയാൽ സൃഷ്ടാവായ റബ്ബിനോട് മാത്രമേ സൃഷ്ടികളായ മനുഷ്യർ വിളിച്ചു തേടാവൂ എന്ന ഈ ഏറ്റവും ലളിതമായ സത്യം മനസ്സിലാക്കിയാൽ അത് ഉൾക്കൊള്ളാൻ ആളുകൾ തയ്യാറാകും എന്ന് ഞങ്ങൾക്കറിയാം. മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ആളുകളുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാൻ ഈ തൗഹീദിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കടുത്ത മനസ്സുകളല്ല ഞങ്ങളുടെ അയൽവാസികൾക്കെന്ന്, അതിനേക്കാൾ കടുത്ത മനസ്സുകളല്ല ഞങ്ങളുടെ നാട്ടുകാർക്കെന്ന്, അതിനേക്കാൾ കടുത്ത മനസ്സുകളല്ല ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളോട് ഇടപഴകുകയും ചെയ്യുന്ന ആളുകൾക്കെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് മുജാഹിദുകൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മുജാഹിദുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ഈ സമൂഹത്തെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അവർ പ്രഖ്യാപിക്കുന്നു, ഇന്നാ ആമന്നാ ബിറബ്ബിനാ ലിയഗ്ഫിറ ലനാ ഖതായാനാ വമാ അക്റഹ്തനാ അലൈഹി മിനസ് സിഹർ വല്ലാഹു ഖൈറുൻ വഅബ്ക. ആ റബ്ബിനെ ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കാൻ. ഇതും കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് എന്തിനാണ് മുസ്ലിങ്ങളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആളുകൾ കടന്നു പോവുകയെ ഫിറഔൻ പിന്നാലെ വരുന്നു. മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും പോകുന്നു. നദിയുടെ അരികിലെത്തുന്നു. അള്ളാഹുവിന്റെ വഹി വരുന്നു. മൂസാ നബി അലൈഹിസ്സലാം വടികൊണ്ട് നദിയിൽ അടിക്കുന്നു. മൂസാ നബി അനുയായികളും ആ നദി കടന്നപ്പുറത്തേക്ക് പോകുന്നു. പിന്നാലെ വന്നവർ അതിൽ മുങ്ങിച്ചാവുന്നു. എല്ലാവരും കണ്ടതാണ്. എല്ലാവരും കണ്ട ഒരു ചരിത്രമാണ്. മൂസാ നബി അലൈഹിസ്സലാമിനോടൊപ്പമുള്ള ആളുകളൊക്കെ ഈ കാഴ്ച കണ്ടതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞ ഒരു ചരിത്രമാണത്, ഒരു വസ്തുതയാണത്. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആളുകളോട് അവർ കാണുകയാണത്. വീണ്ടും ദിവസങ്ങൾ കഴിയുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ ലഭിച്ച ആളുകൾ മൂസാ നബി അലൈഹിസ്സലാം അവരെയും നിർത്തി തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്ന സാമിരി കൊണ്ടുവന്ന ആഭരണങ്ങളും ലോഹങ്ങളും ഒക്കെ ഇട്ടുരുക്കി ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കുകയും ആ പശുക്കുട്ടിക്ക് ഇബാദത്തെടുക്കുകയും ചെയ്യുന്നു. അവർ നോക്കൂ, നേരത്തെ തങ്ങളുടെ കൈകാലുകൾ വെട്ടിമാറ്റുവാനും തങ്ങളെ ശിക്ഷിക്കുവാനും കഴിയുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്ന അവരുടെ അനുഭവത്തിലൂടെ അവർ മനസ്സിലാക്കിയിരുന്ന ഫിറഔനിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് ഫഖ്ലി മാ അൻത ഖാൽ, നീ വിധിക്കാൻ ഉദ്ദേശിച്ചതൊക്കെ വിധിച്ചോളൂ, ഞങ്ങൾ നിന്നെ പേടിക്കുന്നില്ല എന്ന് പറഞ്ഞവരാണവർ. അവരാണ് തങ്ങൾക്ക് ഉപദ്രവം ചെയ്യാൻ കഴിയില്ലെന്ന് അവർക്കറിയാവുന്ന, തങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാനോ കഴിയില്ലെന്ന് അവർക്കറിയാവുന്ന പശുക്കുട്ടിയുടെ മുമ്പിൽ ആരാധനയുമായി കഴിച്ചു കൂട്ടുന്നത്. എന്തിനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണത്. മനുഷ്യന്റെ മനസ്സങ്ങനെയാണ്. ഇത്രമാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആഴത്തിലേക്ക് കടന്നു ചെല്ലുകയും വീണ്ടും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും ഒക്കെ നേരിൽ കാണുകയും ചെയ്ത ആളുകളുടെ മനസ്സിലേക്ക് പോലും ശിർക്കിന്റെ അംശം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമാണ് അത് നമ്മുടെ ഇടയിലേക്കും കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ജാഗ്രതയുള്ളവരാകണം എന്നതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനോട് അവരുന്നയിച്ച ഒരാവശ്യം സൂറത്തുൽ അഅറാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ഇലാഹിനെ ഉണ്ടാക്കി തരൂ എന്നാണ് മൂസാ നബി അലൈഹിസ്സലാമിനോട് അവർ ആവശ്യപ്പെട്ടത്. നോക്കൂ, നാം മൂസാ നബി അലൈഹിസ്സലാമിനോട് ഈ ഒരു ആവശ്യം ഉന്നയിച്ച ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹുനൈൻ യുദ്ധത്തിന് വേണ്ടി പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പുതിയതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബികളുമുണ്ട് കൂടെ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ പുതിയതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബികൾ പറഞ്ഞു, ഇജ്അൽ ലനാ ദാതൻ വാതിൻ കമാലഹു, അള്ളാഹുവിന്റെ റസൂലെ, അവർക്ക് ദാത്തുൻ വാത്തുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദാത്തുൻ വാത്തിനെ ഉണ്ടാക്കി തരണം. അവർക്ക് ദാത്തുൻ, യുദ്ധത്തിന് പോകുമ്പോ വാള് തൂക്കിയിടുന്ന മരമാണത്, അതിൽ വാള് തൂക്കിയിട്ടാൽ യുദ്ധം ജയിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. അതുപോലെ ഞങ്ങൾക്കും ഒരു മരം ഉണ്ടാക്കി തരണം എന്നീ ആളുകൾ ആവശ്യപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞ മറുപടിയുണ്ട്, അല്ലാഹു അക്ബർ, ഹാദാ കമാ ഖാല ഖൗമു മൂസ,
ഇത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആളുകൾ പറഞ്ഞതിന് തുല്യമാണ്. ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും ഇലാഹിനെ ഉണ്ടാക്കി തരൂ എന്ന് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആളുകൾ പറഞ്ഞതിന് തുല്യമാണിത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയാണ്. നോക്കൂ, ആരെയാണ് എന്തിനെയാണ് ഇലാഹാക്കിയത്? ഈ മരമാണ് ലോകത്തെ സൃഷ്ടിച്ചതെന്ന് അവർ വിശ്വസിക്കുമോ? ഈ മരമാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് എന്ന വിശ്വാസം അവർക്കുണ്ടോ? ഈ മരത്തിന് സ്വയം കഴിവുണ്ട് എന്ന വിശ്വാസം അവർക്കുണ്ടോ? ഇല്ല. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് എന്തോ ഒരു ബർക്കത്ത് ഈ മരത്തിൽ വാള് തൂക്കിയിട്ടാൽ കിട്ടുമെന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തെ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തിയത് അത് ആ മരത്തെ ഇലാഹാക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് മുജാഹിദുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എന്ന ചോദ്യത്തിന് ഇതിനേക്കാൾ കൃത്യമായ ഉത്തരങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വലിയ ഉത്തരങ്ങൾ നമ്മൾ വേറെ അന്വേഷിച്ചു പോകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതുണ്ട്. ആരൊക്കെ എതിർത്താലും, ആരൊക്കെ പരിഹസിച്ചാലും, ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും നമുക്ക് പറയാനുള്ളത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും ഈ പ്രസ്ഥാനം അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനം നമ്മുടെ ഈ സമൂഹത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടത് അങ്ങനെയാണ്. പറയുന്നവരുണ്ടാകാം, നിങ്ങൾ എന്താ പറയാത്തത്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ മുജാഹിദുകൾ എന്നും ഇത് പറഞ്ഞിട്ടുണ്ട്. മുജാഹിദുകൾ എന്നും സമൂഹത്തെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രബോധന പ്രവർത്തനവുമായി നാം മുന്നോട്ട് പോകണം. അതിലൂടെ മാത്രമാണ് ഒരു നല്ല സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കുവാൻ കഴിയുക. അതിലൂടെ മാത്രമാണ് നല്ല വ്യക്തികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക. ആ ലാ ഇലാഹ അല്ലാഹുവിനെ ഭയപ്പെടുന്ന, അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ വാർത്തെടുക്കുവാൻ, അതുവഴി ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ ആ പ്രയത്നത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ ക്യാമ്പയിനുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.